അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാം ഡിസ്കസ് ചെയ്തത് പ്രധാനപ്പെട്ട ലിറ്ററേച്ചേഴ്സ് അല്ലേ, പഴന്തമിഴ് കാലഘട്ടത്തിലത്തെ ഏൻഷ്യൻ തമിഴകത്തിലത്തെ പ്രധാനപ്പെട്ട ലിറ്ററേച്ചർ വർക്ക്സുകൾ, മേജർ വർക്ക്സ് ഇൻ ലിറ്ററേച്ചറാണ് എന്ത് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ള ടോപ്പിക്കാണ് ദ സോഷ്യൽ ലൈഫ് ഓഫ് ഏൻഷ്യൻ തമിഴകം പീപ്പിൾസ്. അപ്പോൾ പ്രാചീന തമിഴക കാലത്തെ ജനങ്ങളുടെ ജീവിത രീതി അല്ലേ, സോഷ്യൽ ലൈഫ്, സാമൂഹിക ജീവിത രീതി എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ പ്രീവിയസ് ക്ലാസ്സസ് നിങ്ങളുടെ ചെറിയ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്താ, അബൌട്ട് ദ തിനൈസ് ആൻഡ് ഇൻ ദ ഏൻഷ്യൻ തമിഴ് സോങ്സ് അല്ലേ. പഴയ ക്ലാസ്സുകളിലൊക്കെ തിനൈസിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തിണ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പിനെ കുറിച്ചല്ലേ. ദ തിനൈസ് ഹാഡ് ആൻ ഇമ്പോർട്ടൻറ്റ് റോൾ ഇൻ മോൾഡിങ് ദ സോഷ്യൽ ലൈഫ് ഓഫ് ഏൻഷ്യൻ തമിഴകം. അപ്പോൾ തിനൈസിനെന്താ, അന്ന് കാലത്ത് നമ്മുടെ ഏൻഷ്യൻ തമിഴകത്തിൽ ഒരുപാട് റോളുണ്ട് അല്ലേ, പ്രധാനപ്പെട്ട റോളുള്ള ഒരു ഗ്രൂപ്പാണ് ഇത് തിണൈസ്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ നമ്മൾ പഴയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹണ്ടിങ് ആൻഡ് കളക്റ്റിംഗ് ഓഫ് ഫോറസ്റ്റ് റിസോഴ്സസ് വേർ ദ മീൻസ് ഓഫ് ലീവ്ലിഹുഡ് ഓഫ് ദ പീപ്പിൾ ഇൻ ദ ഹില്ലി കുറിഞ്ചി. അപ്പോൾ അവിടെ കുറിഞ്ചി മലപ്രദേശങ്ങളിലെ ആൾക്കാരുടെ ജീവിത രീതി എന്ന് പറയുന്നത് എന്താ, ഒന്ന് ഹണ്ടിങ് അല്ലേ, വേട്ടയാടലും, അതുപോലെ കളക്റ്റിംഗ് ഓഫ് ഫോറസ്റ്റ് റിസോഴ്സസ്, കാട്ടിലെ വനവിഭവങ്ങൾ ശേഖരിക്കലുമായിരുന്നു. അപ്പോൾ അത് അണ്ടർലൈൻ ചെയ്യുക. കുറിഞ്ചി പീപ്പിൾസിൻ്റെ, കുറിഞ്ചി ഹില്ലിലെ ആൾക്കാരുടെ എന്താ ലീവ്ലിഹുഡ്, ജീവിത രീതി എങ്ങനെയായിരുന്നു, ഒന്ന് ഹണ്ടിങ്, രണ്ട് കളക്റ്റിംഗ് ഓഫ് ഫോറസ്റ്റ് റിസോഴ്സസ്. ഈ രണ്ട് കാര്യങ്ങളാണ് എന്ത്, അവരുടെ ജീവിത ലീവ്ലിഹുഡ്. ഓക്കെ, അത് സം സോങ്സ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ നമുക്ക് എവിടെ നിന്ന് കിട്ടിയേ, സോങ്സിൽ നിന്നാണല്ലേ, നമ്മളുടെ പഴന്തമിഴ് പാട്ടുകളിൽ നിന്ന്, ഏൻഷ്യൻ തമിഴകം സോങ്സിൽ നിന്നാണ് എന്ത് നമുക്കിതൊക്കെ കിട്ടിയത്. അപ്പോൾ ദ സം സോങ്സ് ഇൻഡിക്കേറ്റ് ദാറ്റ് ദ എൻഗേജ്ഡ് ഇൻ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ ആസ് വെൽ. അതായത് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ നമ്മൾ പറയും എന്താണ് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്ന് പറയുന്ന, അതായത് ഒരു സ്ഥലത്ത് കൃഷി ചെയ്തു പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറി കൃഷി ചെയ്യുന്നു, അങ്ങനെ ഓരോ വട്ടം സ്ഥലങ്ങൾ മാറി മാറി കൃഷി ചെയ്യുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അവർ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്ന് പറയുന്ന കൃഷി രീതി ഉപയോഗിച്ചിരുന്നു എന്നാണ് എന്ത് ഇവിടെ പറയുന്നത്. അതുപോലെ പെപ്പർ ആൻഡ് ദ അതർ സ്പൈസസ് വെർ കൾട്ടിവേറ്റഡ് ഹിയർ. കുരുമുളകും അതുപോലെയുള്ള പ്രധാനപ്പെട്ട സുഗന്ധ വ്യഞ്ജനങ്ങളും ഒക്കെ ഇവർ കൃഷി ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ദ റെയറിങ് ഓഫ് കാറ്റിൽ, അതുപോലെ തന്നെ അപ്പോൾ കുറിഞ്ചി പീപ്പിൾസിൻ്റെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി അടുത്തതാണ് എന്താ, മറ്റൊരു ഗ്രൂപ്പാണ് ദ റെയറിങ് ഓഫ് കാറ്റിൽ വാസ് ദ മേജർ ഓക്യുപ്പേഷൻ ഓഫ് ദ പീപ്പിൾ ഓഫ് മുല്ലൈ ദ ഗ്രാസ് ലാൻഡ്. അപ്പോൾ ഒരു ഗ്രാസ് ലാൻഡ് ആയിട്ടുള്ള അല്ലേ, മേച്ചിൽപ്പുറമായിട്ടുള്ള ഗ്രാസ് ലാൻഡ് ആയിട്ടുള്ള മുല്ലൈ എന്ന് പറയുന്ന പ്രദേശത്ത്, അപ്പം അവിടുത്തെ മുല്ലൈ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ, അപ്പോൾ കുറിഞ്ചി പോലെ തന്നെ മുല്ലൈ എന്ന് പറയുന്ന അന്ന് കാലത്തെ ഒരു കൂട്ടം വിഭാഗം ഗോത്രക്കാരുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് എന്തായിരുന്നു, റയറിങ് ഓഫ് കാറ്റിൽസ്, കന്നുകാലികളെ മേയ്ക്കുന്നതായിരുന്നു. അപ്പോൾ ഇൻ ഓർഡർ ടു ഇൻക്രീസ് ദ കാറ്റിൽ വെൽത്ത്, അപ്പോൾ കന്നുകാലികളുടെ സമ്പത്തല്ല. അപ്പോൾ അന്ന് കാലത്ത് കൃഷിക്കാർക്കിടയിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള ആളാരാണ് അല്ലേ, അങ്ങനെ കൂടുതൽ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവും, എണ്ണത്തിൽ കൂടുതൽ ആരാണെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി കാറ്റിൽ വെൽത്ത് എന്ന് പറഞ്ഞാൽ കന്നുകാലികളുടെ സ്വത്ത്, അതായത് സമ്പത്ത്, എണ്ണത്തിൽ കാര്യത്തിൽ അവർ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ദ പ്രാക്ടീസ് ഓഫ് സീസിങ് കാറ്റിൽ പ്രിവെയിൽഡ്. അതായത് കന്നുകാലികളെ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ കാടുകളിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് ഇണക്കുകയോ ചെയ്യുന്ന ഒരു പരിപാടി അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഓക്കെ, ദിസ് പ്രാക്ടീസ് വാസ് നോൺ ആസ് വെഡ്ചി അഥവാ വെഡ്ചി എന്ന പേരിലാണ് എന്ത് ഇത്തരം കക്കൽ, അതെ ഒരു മോഷണ രീതിയാണ് അവരുടെ. അപ്പം അത്തരം മോഷണ രീതിയെ അറിയപ്പെട്ടിരുന്നത് കച്ചി എന്ന പേരിലായിരുന്നു. ഓക്കെ, വെഡ്ചി എന്ന പേരിലായിരുന്നു, വെഡ്ചി എന്ന പേരിലായിരുന്നു. അപ്പോൾ ദോസ് ഹു ചീഫ്ലി എൻഗേജ്ഡ് ദ സ്റ്റീലിംഗ് കാറ്റിൽ വെർ ദ പീപ്പിൾ ഫ്രം പാലൈ ദ ഡ്രൈ ലാൻഡ്സ്. അപ്പോൾ ഈ മോഷണത്തിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാർ ഏത് വിഭാഗക്കാരായിരുന്നു, പാലൈ എന്ന് പറയുന്ന വിഭാഗക്കാരായിരുന്നു അല്ലേ, വരണ്ട പ്രദേശത്ത് നിന്ന്, ഡ്രൈ ലാൻഡ്സിൽ നിന്ന് വന്ന പാലൈ എന്ന വിഭാഗക്കാരായിരുന്നു. റൈസ് ആൻഡ് ഷുഗർ കെയിൻ വെർ കൾട്ടിവേറ്റഡ് ഇൻ ദ വെറ്റ് ലാൻഡ് മരുതം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ ആൾക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കുറിഞ്ചി, അതുപോലെ തന്നെ മുല്ലൈ, അതുപോലെ പാലൈ, ഈ 3 വിഭാഗക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തതാണ് എന്ത്, മരുതം. അപ്പോൾ വെറ്റ് ലാൻഡ്, അതല്ലേ നനഞ്ഞ പ്രദേശങ്ങൾ, വെറ്റ് ലാൻഡ് ആയിട്ടുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാരായിരുന്നു ആര്, മരുതം പീപ്പിൾസ്. അപ്പോൾ അവരുടെ രീതി എന്താ,
റൈസ് ആൻഡ് ഷുഗർ കെയിൻ വെയർ കൾട്ടിവേറ്റഡ് അല്ലേ. അപ്പോൾ അതിങ്ങനെ പാടം പോലെ ചതുപ്പ് പ്രദേശങ്ങൾ, അങ്ങനത്തെ പ്രദേശങ്ങളാണ് ഈ വെറ്റ്ലാൻഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെയൊക്കെ റൈസും അതായത് നെല്ലും അതുപോലെ തന്നെ ഷുഗർ കെയിനുമാണ് എന്ത് പ്രധാനമായിട്ട് കൃഷി ചെയ്തത്. അപ്പോൾ ദർ ആർ ദ എവിഡൻസസ് ഫോർ ദ യൂസസ് ഓഫ് അയൺ പ്ലവ്ഷെയർ എഫിക്സഡ് ടു പ്ലോവ് ഇൻ ദാറ്റ് പീരീഡ്. അപ്പോൾ അതിനായിട്ട് അന്ന് കാലത്ത് അവർ കൃഷി ചെയ്യുമ്പോൾ എന്താ നിലം ഉഴുന്നതിന് വേണ്ടിയിട്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കൽപ്പകൾ ഉപയോഗിച്ചിരുന്നതിനൊക്കെ അവിടെ എന്താ തെളിവുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ദ ഫിഷിംഗ് ആൻഡ് ദ സാൾട്ട് പ്രൊഡക്ഷൻ വേർ ദ മേജർ ഓക്യുപ്പേഷൻ ഓഫ് ദ പീപ്പിൾ ഇൻ ദ കോസ്റ്റൽ റീജിയൻ നെയ്ത്തൽ. അപ്പോൾ അടുത്തൊരു റീജിയനാണ്, പ്രദേശമാണ്, വിഭാഗക്കാരാണ് നെയ്ത്തൽ പ്രദേശം. അപ്പോൾ നെയ്ത്തൽ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിലെന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഫിഷിംഗ് ആൻഡ് ദ സാൾട്ട് പ്രൊഡക്ഷൻ അല്ലെ, ഉപ്പ് നിർമ്മാണവും അതുപോലെ. അപ്പോൾ അവർ കടൽ തീരത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ തൊഴിൽ കേൾക്കുമ്പോൾ അറിയാം അല്ലേ. അപ്പോൾ കടൽ തീരത്ത് താമസിക്കുന്ന, തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ആര്? നെയ്ത്തൽക്കാർ. അപ്പോൾ അവരുടെ പ്രധാന തൊഴിൽ ഫിഷിങ്ങും അതുപോലെ തന്നെ സാൾട്ട് പ്രൊഡക്ഷൻ, ഉപ്പ് നിർമ്മാണവുമാണ്. ഓക്കെ, അപ്പോൾ ദ സാൾട്ട് വാസ് മെയ്ഡ് ബൈ ഇവാപ്പറേറ്റിംഗ് ദ സീ വാട്ടർ ഹെൽഡ് ഇൻ ദ സാൾട്ട് പാൻസ്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഉപ്പുണ്ടാക്കുന്നത്? വലിയ വലിയ പാടങ്ങൾ, ഉപ്പ് പാടങ്ങൾ അല്ലേ, അപ്പോൾ ഇങ്ങനെ കുഴികൾ പോലെ കുഴിച്ച് അതിൽ കടൽ വെള്ളം കയറ്റി അത് തടഞ്ഞു നിർത്തി പിന്നീട് വെയിലത്ത് ഉണക്കിയാണെന്ത് ഇവർ ഉപ്പ് നിർമ്മിക്കുന്നത്. ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട അന്ന് കാലത്തെ വിഭാഗങ്ങളും അവരുടെ തൊഴിലുകളും. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത് എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞതിലുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അല്ലേ, ഷിഫ്റ്റിംഗ് കൾട്ടിവേഷനും പിന്നെ എന്താ കരിപ്പടപ്പൈ. അപ്പോൾ അതിലെന്താ കരിപ്പടപ്പൈ എന്ന് നമുക്ക് നോക്കാം. കരിപ്പടപ്പൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ഫോറിൻ ട്രാവലേഴ്സ് ഇൻക്ലൂഡിങ് ദ പ്ലിനി എന്ന് പറയുന്ന ഒരാൾ പ്രദേശം. അപ്പോൾ അവർ പറയുന്നത് എന്താ? ഹാവ് സ്റ്റേറ്റഡ് ദാറ്റ് ദ പെപ്പർ ഈസ് എ വൈൽഡ് പ്ലാന്റ്. അപ്പോൾ ഫോറിൻ ട്രാവലേഴ്സ് ആയിട്ടുള്ള പ്ലിനിയിൽ ഉൾപ്പെടുന്ന വിദേശ സഞ്ചാരികൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? നമ്മുടെ പെപ്പർ, കുരുമുളക് എന്നുള്ളത് ഒരു കാട്ടുവിളയാണ്, കാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന വിളയാണെന്നാണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ തെളിവുകൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ എന്താ? ഹൗവർ ഇൻ ഏൻഷ്യൻ തമിഴകം അല്ലേ, നമ്മുടെ പഴയ തമിഴകത്തിൽ എന്തുണ്ട്? ഈ പറയുന്ന തമിഴ് സോങ്സ് അല്ല, അന്നത്തെ നമ്മുടെ തമിഴ് സോങ്സിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? ദർ ആർ ദ റെഫറൻസസ് അബൌട്ട് ദ കൾട്ടിവേഷൻ ഓഫ് കാരി എന്ന് പറഞ്ഞാൽ അന്നത്തെ പെപ്പറും എന്താ പടപ്പൈ, പെപ്പർ ഗ്രൂസ് അതിൻ്റെ തൈകളുമാണ് അല്ലേ. അപ്പോൾ ഈ കുറിഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ആദ്യ പ്രദേശത്ത് എന്താ പെപ്പറും അതുപോലെ തന്നെ അതിൻ്റെ തൈകളും ഒക്കെ അവർ കൃഷി ചെയ്തിരുന്നു എന്നതിൻ്റെ തെളിവ് ആ പാട്ടുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അന്ന് കാലം തൊട്ടേ കുരുമുളക് നമ്മുടെ കൂടെയുണ്ട് അല്ലേ. അപ്പോൾ പിന്നെ അടുത്തതാണ് എന്ത്? ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അഥവാ പൂനം കൾട്ടിവേഷൻ. അപ്പോൾ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർ ഇസ് ദ മെൻഷൻ അബൌട്ട് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ ഇൻ പുറം 400. നമ്മൾ നേരത്തെ പറഞ്ഞ പുറം 400 എന്ന് പറയുന്ന പുസ്തകത്തിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷനെ കുറിച്ചുള്ള വിവരമുണ്ട്. ബൈ ക്ലിയറിംഗ് ദ ബെറിയിങ് ജംഗിൾസ് ഓഫ് കൊള്ളിമല അല്ലേ. കൊള്ളിമല എന്ന് പറയുന്ന പ്രദേശത്ത് എന്താ കാട് വെട്ടിത്തെളിച്ചുകൊണ്ട് കാട് കത്തിച്ചുകൊണ്ടുമൊക്കെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ദിസ് മെത്തേഡ് സ്റ്റിൽ പ്രിവൈസ് എമംഗ് ദ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ഇൻ അട്ടപ്പാടി. അപ്പോൾ അതായത് ഒരു സ്ഥലത്ത് ഒരു സ്ഥിരം കൃഷി ചെയ്യില്ല. അതാണ് ഈ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ്റെ പ്രത്യേകത. ഒരു കാട് വെട്ടിത്തെളിക്കുന്നു, അവിടെ കൃഷി ചെയ്യുന്നു, അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഈൽഡ് കിട്ടി, അതും കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അടുത്തൊരു കാട് വെട്ടിത്തെളിക്കുന്നു, അവിടെ വീണ്ടും അങ്ങനെ കാടുകൾ വെട്ടിത്തെളിച്ച് ഇപ്പോൾ കാടുകൾക്കൊക്കെ വംശനാശം അല്ലെ, വനനശീകരണം ഉണ്ടാകാനുള്ള പ്രധാന ഒരു കാരണം ഈ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷനാണ്.